أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم والذي أرسل رسوله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون ആറ് സ്ഥലങ്ങളിൽ ഈ വചനം വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഇത് തൗബയിലുണ്ട്, ഇത് ഫത്ഹയിലുണ്ട്, ഇത് സഫിലുണ്ട്, ഇത് അൽബക്കറയിലുണ്ട്, ഇത് മായിദയിലുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ. വല്ലദി അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുൽഹിറഹു അലദ്ദീനി കുല്ലി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വശം അല്ലാഹു ഒരു മതം കൊടുത്തയച്ചിട്ടുണ്ട്. ആ മതത്തെ അല്ലാഹു തആല മറ്റു മതങ്ങളെക്കാൾ ഉയർത്തി കാണിക്കും. ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ അത് മുഹമ്മദ് നബിയുടെ സമയത്ത് മാത്രമല്ലേ എന്നൊരു ചർച്ച നടന്നിട്ടുണ്ട്. ആ ചർച്ചക്ക് മറുപടി പറഞ്ഞ് എല്ലാ മുഫസ്സിരീങ്ങളും പറയുന്നത് ഈ കാലഘട്ടം എന്ന് പറയുന്നത് സമ്പൂർണമായി ആഗോളതലത്തിലെ ഇസ്ലാമിക ഭരണം ഉണ്ടാവുക എന്ന കാലം ഖിയാമുൽ മഹ്ദി ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു പ്രത്യക്ഷമാകലാണ് എന്ന്. അന്ന് മാനം കുത്തിയ വളപ്പ് മുഴുവനും ഒരു ഭരണത്തിന്റെ കീഴിലായിരിക്കും എന്ന് ബഹുമാനപ്പെട്ട ഇമാം റാസി തഫ്സീർ കബീറിൽ പറയുന്നുണ്ട്. ഇമാം ഹാഫിദ് ഇബ്നു കസീർ തഫ്സീർ ഇബ്നു കസീറിൽ പറയുന്നുണ്ട്. ഇമാം ഖുർത്തബി മായിദയുടെ 33-ാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനത്തിൽ പറയുന്നുണ്ട്, അൽ ഖിസ്യു ലിൽ കുഫാരി ഫി ദുനിയ, സത്യനിഷേധികൾക്ക് ഏറ്റവും വലിയ നിന്ദ്യത ഈ ഭൂമിയിൽ ഉണ്ടായിത്തീരും. അത് ആ സമയം എന്ന് പറയുന്നത് ഖിയാമുൽ മഹ്ദി, മഹ്ദി റളിയല്ലാഹു അൻഹു അന്ത്യനാളിൽ വരുന്ന സമയമാണ്. വഫത്ഹ് റോമിയ, റോം മുസ്ലിമീങ്ങൾ പിടിച്ചടക്കലാണ്. വഖസ്തൻതീനിയ, കോൺസ്റ്റാന്റിനോപ്പിളും കോൺസ്റ്റാന്റിനോപ്പിൾ മുസ്ലിമീങ്ങൾ പിടിച്ചടക്കും, റോം മുസ്ലിമീങ്ങൾ പിടിച്ചടക്കും. വഗൈരിഹി മിൻ മുതനിൽ കുഫാർ, സത്യനിഷേധികളുടെ മുഴുവനും പട്ടണങ്ങൾ മുസ്ലിം ഉമ്മത്തന്ന് പിടിച്ചടക്കും എന്ന് ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ എന്റെ വകയല്ല, ഖുർആനോലിയിട്ട് എന്റെ വക ഞാൻ പറയില്ല, വളരെ ചിന്തിക്കണം, ഞാൻ തമാശ പറയുകയല്ല. ഈ ആയത്തിനെയും ഇത്തരം ഹദീസുകളെയും വ്യാഖ്യാനിച്ചുകൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തഫ്സീറുൽ കബീറിൽ ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻ, മഹാനായ തഫ്സീർ ഇബ്നു കസീറിൽ മഹാനായ തഫ്സീർ ഹാഫിദ് ഇബ്നു കസീർ റളിയല്ലാഹു അൻ, എന്തിനെ ജാമിഅ അഹ്കാമിൽ ഖുർആനിൽ മഹാനായ ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻ, മറ്റും കശാഫിലെല്ലാം എല്ലായിടത്തും ഈ വിഷയം പറയുന്നുണ്ട്. അൽ ഖിസ്യു ലിൽ കുഫാരി, അന്ത്യനാളിൽ സത്യനിഷേധികൾക്ക് ഏറ്റവും വലിയ നാശം വരും. അത് ഖിയാമുൽ മഹ്ദി, മഹ്ദി രംഗത്ത് വരലാണ്. വഫത്ഹു റോം, റോം മുസ്ലിമീങ്ങൾ പിടിച്ചടക്കും. വഖസ്തൻതീനിയ, കോൺസ്റ്റാന്റിനോപ്പിൾ മുസ്ലിമീങ്ങൾ പിടിച്ചടക്കും. പിടിച്ചടക്കുമെന്ന് മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട്. അത് വ്യാമോഹല്ല, മുഹമ്മദ് നബിയോ വെറുതെ പറയുന്ന ആളല്ല മുഹമ്മദ് നബി. തനിക്ക് തോന്നിയതുപോലെ പറയുന്നവനല്ല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ വിശദീകരിച്ച് പറയേണ്ട വിഷയമാണ്, ഞാൻ ആ ഭാഗത്തേക്കൊക്കെ വരാം. അല്ലാഹു നമുക്ക് നല്ല ബോധം നൽകട്ടെ. ഒരു സന്തോഷ വാർത്ത കേട്ടതല്ലേ, അതുകൊണ്ട് استغفر الله اسالك الجنه واعوذ بك من النار اشهد ان لا اله الا الله استغفر الله اسالك الجنه واعوذ بك من النار اللهم اعتقني من النار وادخلني الجنه يا رب العالمين اللهم اعتقني من النار اللهم اعتقني من النار وادخلني الجنه يا رب العالمين اللهم انك عفو تحب العفو فاعف عني اللهم انك عفو تحب العفو فاعف عني ഇത് റമളാന്റെ അവസാന ഭാഗാണ് ഈ ദിക്ർ എന്ന ഒരു ധാരണ ചില ആളുകൾക്കുണ്ട്. അത് ശരിയല്ല. റമളാനിലെ അവസാനത്തെ പത്തിൽ 21 മുതൽ 30 വരെ ഈ ദിക്ർ സുന്നത്താണ്. മുസ്തഫ റസൂലുള്ള പറഞ്ഞത് ഫൽതമിസുൽ ഖദറ ഫിൽ അശ്രിൽ അവാഖിരി, അവസാനത്തെ പത്തിൽ നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കണം എന്നാണ്. നമ്മൾക്ക് ധാരണ ഉണ്ട് 27 മുതലേ നമ്മൾ ഈ ദിക്ർ തുടങ്ങുള്ളൂ. ഏത്? അല്ലാഹുമ്മ
ഇന്ന കാഫൂൻ എന്ന് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. അവസാനത്തെ പത്തിലാണ് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്, മൊത്തം അവസാനത്തെ പത്തിന് സമയമുള്ള ഒരു സന്ദർഭമാണ്. അപ്പോൾ സഹാബികൾ ചോദിച്ചത് ആ സമയങ്ങളിൽ ഞങ്ങൾ അള്ളാഹിനോട് എന്ത് ചോദിക്കും? അപ്പോൾ ഹബീബ നബി പറഞ്ഞു, റമദാനിലെ അവസാനത്തെ പത്ത് എന്ന് പറയുന്നത് ഒരു പുതുമാപ്പാണ്. ഏതൊരു രാജാവിനും ആ രാജാവ് തന്റെ പ്രജകൾക്ക് പുതുമാപ്പ് നൽകുന്ന ഒരു സീസൺ ഉണ്ട്. ഏറ്റവും വലിയ മഹാരാജാവ് അള്ളാഹു ആണ്. അള്ളാഹുവിന്റെ പുതുമാപ്പിന്റെ സീസണാണ് അവസാനത്തെ പത്ത്. അതുകൊണ്ട് അവസാനത്തെ പത്തിൽ നിങ്ങൾ അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കൂ. അള്ളാഹു ഒരു കൊല്ലത്തിലെ 360 ചില്ലാനം ദിവസങ്ങളിൽ അള്ളാഹുവിന്റെ പുതുമാപ്പിന്റെ സീസൺ അവസാനത്തെ റമദാനിലെ പത്താണെന്ന് മുഹമ്മദ് നബി. അതാണ് അല്ലാഹുമ്മ ഇന്നകാഫൂൻ തുഹിബ്ബുൽ അഫ്വാ ഫഅഫു അന്നി അല്ലാഹുമ്മ ഇന്നകാഫൂൻ തുഹിബ്ബുൽ അഫ്വാ ഫഅഫു അന്നി അല്ലാഹുമ്മ. എന്നാൽ ഈ സാഹചര്യം വരുന്നതിന് മുമ്പ് വേറെ ചില വിഷമകരമായ കാര്യങ്ങളെ നാം അഭിമുഖീകരിക്കണം. അത് പറയുമ്പോഴാണ് കുറച്ച് വിഷമമുള്ളത്. അങ്ങനെ ഉണ്ടാവുമല്ലോ, അങ്ങനെയാണല്ലോ. ഒരു കുഞ്ഞിനെ ലഭിക്കാന്ന് പറഞ്ഞാൽ വളരെ സന്തോഷകരമായ കാര്യ. എന്നാൽ പ്രസവ വേദന എന്നൊരു പെണ്ണ് അനുഭവിച്ചാലേ ഒരു ജീവൻ സ്പന്ദനം അതിൻ്റെ വയറ്റിൽ നിന്ന് പുറത്തു വരുള്ളൂ. അങ്ങനെയാണല്ലോ. അപ്പൊ ഏതായാലും നമ്മൾ ആ സന്തോഷത്തിന് മുമ്പ് ചില വിഷമങ്ങളൊക്കെ അനുഭവിക്കണം. ഇത് പറയാൻ ഈ കാസറ്റ് കേൾക്കാനിടയുള്ള ഏതെങ്കിലും അന്യസമൂഹങ്ങൾ മുസ്ലിമീങ്ങൾ ലോകത്തെ അധർമ്മത്തിലൂടെ പിടിച്ചടക്കും എന്ന് വിചാരിക്കരുത്. അത് അതിൻ്റെ സ്വാഭാവികമായ ശൈലിയിൽ ഇസ്ലാമിക സമൂഹത്തിൻ്റെ മുന്നിൽ ധാർമ്മികമായ ഭരണം നിലവിൽ വരും എന്നാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ താല്പര്യം. ഏതെങ്കിലും ഒരാളുടെ ഒരു ചീള് പോലും മുസ്ലിമീങ്ങൾ അന്യായമായി എടുക്കുകയില്ല. അങ്ങനെയാണല്ലോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മഹ്ഷറ തുടങ്ങിയാൽ അല്ലാഹു ആദ്യം പറയുന്നത് എനിക്ക് സ്വർഗ്ഗക്കാരോടാണ് പറയാനുള്ളത്, ലാ യദ്ഖുലു അഹദുൻ മിൻ അഹ്ലിൽ ജന്നത്തി അൽ ജന്ന വവാഹിദുൻ മിൻ അഹ്ലിൻ നാരി യത്ലുബുഹു ബിമല്ലമ. നരകക്കാരായ ആരെങ്കിലും ഉപദ്രവിച്ച സ്വർഗ്ഗക്കാരുണ്ടെങ്കിൽ അവരെ ഞാൻ സ്വർഗത്തിൽ പോകാൻ സമ്മതിക്കില്ലെന്ന് അല്ലാഹു വിളിച്ചു പറയുമെന്ന് മുഹമ്മദ് നബി. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു സമൂഹത്തെ അന്യായമായി തോണ്ടുന്നതിന് പോലും മുസ്ലിമീങ്ങൾക്ക് പാടില്ലാത്തതാണ്. അല്ലാഹുമ്മ അന്തസ് സലാം മിൻകസ് സലാം വഇലൈക യർജുഉസ് സലാം ഹയ്യനാ റബ്ബനാ ബിസ് സലാം വഅദ്ഖിൽനാ ബിറഹ്മതിക ദാറസ് സലാം. എന്തിന് നമസ്കാരത്തിന്റെ ചിഹ്നം പോലും അതല്ലേ? ഞാൻ ചിലപ്പോഴൊക്കെ ആലോചിക്കാറുണ്ട്, നമസ്കാരത്തിലെ ഓരോ സമയങ്ങളിലും അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറയും. എന്നാ പിരിയാ നേരത്തോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. എന്താ അതിന്റെ സന്ദേശം? ഈ ഭാഗത്തും ആളുണ്ടായാലും ആളുണ്ടല്ലെങ്കിൽ ലോകത്തോടാണ് പറയുന്നത്. വലഭാഗത്തെയും ഇടഭാഗത്തെയും ലോകത്തോട് ഒരിക്കലും ഞങ്ങളിൽ നിന്ന് നിങ്ങൾ അക്രമം പ്രതീക്ഷിക്കരുത്. ഞങ്ങളിൽ നിന്നുണ്ടാവുന്നത് തീർച്ചയായും സമാധാനം മാത്രമായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. സർവരാജ്യ സർവലോക മനുഷ്യർക്കുമാണ് വിശ്വാസി നമസ്കാരത്തിൽ നിന്ന് സലാം പറയുന്നത്. എത്ര വലിയ ഒരു പാഠാണത് എന്ന് ചിന്തിച്ചു നോക്കൂ. അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹ് അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹ്. അത് വല്ലാത്തൊരു സന്ദേശമാണ്. ഈ വിശ്വത്തിനാകമാനം സമാധാനത്തിന്റെ സന്ദേശം പറയുകയാണ് മുസ്ലിം ഉമ്മത്ത്. അപ്പൊ ഒരിക്കലും മുസ്ലിമീങ്ങൾ മറ്റൊരാളിൽ കൈയിട്ട് കയറും എന്ന് ധരിക്കരുത്. അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് ബോധം നൽകട്ടെ എന്ന ചില പ്രശ്നങ്ങളൊക്കെ വരാൻ പോകുന്നുണ്ട്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫിതനതു മിൻ ഖിബ്ലൽ ഖിബലിൽ മശ്രിഖി. കിഴക്ക് ഭാഗത്ത് വലിയ കുഴപ്പങ്ങൾ ഉണ്ടാകുമെന്ന് ഒരിക്കൽ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. കിഴക്ക് അഥവാ ഇറാഖ്, അതേപോലെ തന്നെ മധ്യേഷ്യയുടെ പല ഭാഗങ്ങൾ, മദീനയുടെ ഏകദേശം തുർക്കി, ഇങ്ങനെ വരുന്ന ഒരുപാട് ഭാഗങ്ങൾ. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഫിത്നത്ത് മിൻ ഖിബ്ലൽ സ്വഹീഹുൽ ബുഖാരിയും സ്വഹീഹ് മുസ്ലിം ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വേറൊരു ഹദീസ് പറയാം. അൻ നാഫിഉൻ ഖാലാ ഖാല റസൂലുള്ളാഹി അലാ ഇന്നൽ ഫിത്നത ഹാഹുന മിൻ ഹൈസു യത്ലഉ ഖർമു ശൈത്താൻ. പിശാചിന്റെ കൊമ്പ് അവിടെ ഉദയം ചെയ്യും. പിശാജ് എന്നതുകൊണ്ട് എന്തൊക്കെയാണോ ഉദ്ദേശിച്ചത് അതെല്ലാം. പിശാജ് എന്ന് പറയുമ്പോൾ കേവലം നിങ്ങൾ കൊമ്പുള്ള പിശാജാണ് എന്ന് വിചാരിക്കണ്ട. എല്ലാം വക്കദാലിക ജഅൽനാകും വക്കദാലിക വക്കദാലിക ജഅൽനാ ലികുല്ലി നബിയിൻ അദുവ ശയാത്വീനൽ ഇൻസി വൽ ജിന്ന്. അങ്ങനെയാ പറഞ്ഞത് സൂറത്തുൽ അംബിയാ
وكذلك جعلنا لكل نبي عدوا ശയാത്വീന ഇൻസി വൽ ജിന്ന് മനുഷ്യ പിശാചുക്കളും ജിന്നു പിശാചുക്കളും എന്നും ധർമ്മത്തിന്റെ വാഹകർക്കുള്ള ശത്രുക്കളാകുന്നു. കദാലിക ജഅൽന ലികുല്ലി നബീന അദുവ ശയാത്വീന ഇൻസി വൽ ജിന്ന്. ഈ ആയത്ത് കേട്ടപ്പോൾ അബൂദർ റളിയല്ലാഹു അൻഹു ഹബീബായ നബിയോട് ചോദിച്ചു, അമിനൽ ഇൻസി ഷൈത്താനുൻ യാ റസൂലല്ലാഹ്, നബിയെ മനുഷ്യന്മാരെ കൂട്ടത്തിലും ഷൈത്താനുണ്ടോ എന്ന്. അപ്പോൾ ഖാല നഅം, ആളുകളെ ഉപദ്രവിക്കുന്ന അകാരണമായി ദ്രോഹിക്കുന്നവനെല്ലാം ഷൈത്താനാണ്. വഹുവ അശറു മിൻ ഷൈത്താനിൽ ജിന്നി, അവൻ ജിന്ന് ഷൈത്താനേക്കാൾ അപകടകാരിയാണ്. അതാരുമാവാം, ചിലപ്പോൾ ജോർജ് ബുഷ് ആവാം. അങ്ങനെയാണ്. ഓക്കെ, എവരെയാണോ ജോർജ് ബുഷ് എന്ന് പറയുമ്പോൾ മാത്രം ഇരിക്കണ്ട, ഞാനും ഒരുപക്ഷെ ആവാം, നമ്മൾ ഓരോരുത്തരും ആവാം. മനുഷ്യനെ ഉപദ്രവിക്കുന്നവരെല്ലാം സ്വയം തന്നെ ചിന്തിക്ക എല്ലാവരും. മനുഷ്യ പിശാചുക്കളും ജിന്ന് പിശാചുക്കളും എന്നാ പറഞ്ഞു. ഇത് പറഞ്ഞിട്ടാണല്ലോ ഖുർആൻ പിരിഞ്ഞു പോയത്. يُوَسْوِسُ فِي صُدُورِ النَّاسِ مِنَ الْجِنَّةِ وَالنَّاسِ. മനുഷ്യ പിശാചുക്കളും ജിന്ന് പിശാചുക്കളും ഭൂമിയെ നാശം വരുത്തും, അവരെ സൂക്ഷിക്കണം എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞാണ് പിരിയുന്നത്. അൻ സാലിം ഇബ്നു ഉമറ ഖാല ഖാല റസൂലുള്ളാഹി ഹബീബ റസൂലുള്ളാഹി ഇന്നൽ ഫിത്നത കുഴപ്പങ്ങൾ തജീഉ മിൻഹാ ഹുനാ അസാ റസൂലുള്ളാഹി ഖിബല മശ്രിഖി, കിഴക്ക് ഭാഗത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആംഗ്യം കാണിച്ചു. ഇമാം മുസ്ലിം തന്റെ സ്വഹീഹിൽ ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. യതുലുഉ ഖർനു ശൈത്താൻ, അവിടെ പിശാചിന്റെ കൊമ്പ് ഉത്ഭവിക്കും. വഅന്തും തളരിബൂന റിഖാബ വഅന്തും തളരിബൂന വഅന്തും യളരിബു ബഅലുകും റിഖാബ ബഅലിൻ, ഈ കിഴക്കു ഭാഗത്ത് നിങ്ങൾ പരസ്പരം വെട്ടി മരിക്കുമെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പിശാജ് അവിടെ കൊമ്പുവന്ന് കുഴിച്ചിടും, അത് കാരണമായി മുസ്ലിമീങ്ങൾ തമ്മിൽ വെട്ടും. കണ്ടല്ലോ നിങ്ങൾ അഫ്ഗാനൊക്കെ ആ കൂട്ടത്തിൽ പെരും. അള്ളാഹു തല കാത്തി രക്ഷിക്കുമാറാകട്ടെ. കണ്ടില്ലേ, പൊട്ടിക്കരഞ്ഞില്ലേ നമ്മളൊക്കെ മുസ്ലിമീങ്ങൾ. മുസ്ലിമീങ്ങൾ പരസ്പരം വാളെടുത്ത് കുഴപ്പം പരസ്പരം വാളെടുത്ത് കൊന്ന ചരിത്രം കണ്ട ഏറ്റവും വേദനാജനകമായ സന്ദർഭം അഫ്ഗാനിലും മറ്റും നമ്മൾ കാണുകയുണ്ടായി. അഫ്ഗാനിൽ മാത്രമല്ല, എവിടെയും കുവൈത്തിലും ഇറാഖിലുമൊക്കെ ഇന്ന് നടക്കുന്നത്. ഒരു വലിയ വിഭാഗം ആളുകൾ സാമ്രാജ്യത്വവാദികളുടെ പണിയാളുകളാവുകയും എന്നിട്ട് അടിസ്ഥാനപരമായ മുസ്ലിമീങ്ങളെ കൊലപ്പെടുത്താൻ അവർ വ്യഗ്രത കാണിക്കുകയും ചെയ്യുകയാണ് ഏറ്റവും വലിയ നാശം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇത് ഇമാം മുസ്ലിം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന്തും യളരിബു ബഅലുകും റിഖാബ ബഅലിൻ, കിഴക്കിൽ നിങ്ങൾ പരസ്പരം വെട്ടി മരിക്കുന്ന കാലം വരുമെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ബുഖാരി രേഖപ്പെടുത്തിയ വേറൊരു ഹദീസ് കാണാം. ഇമ്രാനു ബൈത്തുൽ മുഖദ്ദസ്, ബൈത്തുൽ മുഖദ്ദസിന്റെ ഭാഗത്തെ ഒരു നവസംസ്കാരം രൂപപ്പെട്ടു വരും. നിങ്ങൾക്കറിയാമല്ലോ ഇസ്രായേലിലേക്കാണ് സൂചന. അതേ ഖറാബു യസ്രിബ, മദീനയുടെ തകർച്ചയാകുന്നു. സ്വഹീഹുൽ ബുഖാരി ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശ്രദ്ധിക്കണം, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ചിന്തിക്കണം കേട്ടോ, ഇതൊക്കെ നമ്മളിങ്ങനെ കണ്ട് അനുഭവിക്കാണ്. ആ മനുഷ്യന്മാർ നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ആ മനുഷ്യന്മാർക്ക് അത് ആ വാക്കിനപ്പുറം അവരുടെ ഉൾക്കണ്ണുകൊണ്ടല്ലേ കണ്ടിട്ടുള്ളൂ. നമ്മൾ ഉൾക്കണ്ണില്ലെങ്കിലും കണ്ണുകൊണ്ട് കാണാം. ഇമ്രാനു ബൈത്തുൽ മുഖദ്ദസ് ഖറാബു യസ്രിബ്, ബൈത്തുൽ മുഖദ്ദസിന്റെ പരിസരത്ത് ഒരു നവസംസ്കാരം രൂപപ്പെട്ടു വരും, ഒരു നവഭരണകൂടം രൂപപ്പെട്ടു വരും. ഇമ്രാൻ എന്നാൽ നാഗരികത, കേവലമുള്ള ഒരു മാനുഷിക കൾച്ചർ അല്ല അവൻ ഉദ്ദേശിക്കുന്നത്, പകരം ഒരു തരം നാഗരികത. ഇപ്പൊ ഇമാരത്ത് എന്ന കെട്ടിടണ്ടാക്കലിനാണ്, നിങ്ങൾക്ക് മനസ്സിലാവില്ലേ പറഞ്ഞത്. ഇമാരത്ത് എന്ന് പറയുന്നത് സംസ്കാരം എന്ന് പറഞ്ഞ മാനുഷിക മാനവ സംസ്കാരത്തിന് സഖാഫത്ത് എന്നാ പറയാ, അല്ലാതെ എന്തല്ല. ഇമാരത്തെ ഇമ്രാൻ എന്നല്ല പറയാ, ഇത് നാഗരികതയാ. ഒരു പുതിയ നാഗരികത വളർന്നു വരും എവിടെ, മുഖദ്ദസിന്റെ പരിസരത്ത് ഒരു പുതിയ നാഗരികത വളർന്നു വരും. അഥവാ ഇന്നത്തെ ആധുനിക ഇസ്രായേൽ. ഇമ്രാനു ബൈത്തുൽ മുഖദ്ദസ് ഖറാബു യസ്രിബ്, സ്വഹീഹുൽ ബുഖാരി.